ഹായ്. അങ്ങനെ ഇന്ന് ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ഇങ്ങനെ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പം ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടെ വെള്ളമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ട്രാപ്പ് നോക്കാൻ വേണ്ടി വന്നതാണ്. രാവിലെ വന്ന് നോക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പം ഒരു 4 മണിയായിട്ടുണ്ട്. അതൊന്ന് നോക്കാമെന്ന് ഓർത്ത് വന്നതാണ്. ആ വലിച്ചോടാ മോനെ, വലിച്ചു നോക്കി നോക്കട്ടെ. നിന്റെ ട്രാപ്പാണ് ഇട്ടിരിക്കുന്നത്, ഇന്ന് അപ്പം നിന്റെ ട്രാപ്പിൽ വല്ലതും ഉണ്ടോന്ന് നോക്കാം. ഉണ്ടോ? കുലുക്കൊന്നും കേൾക്കുന്ന സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലേ? കാണിച്ചേ. അകത്തുണ്ടല്ലേ, അകത്ത് മീനുണ്ടല്ലേ. നിനക്ക് ഇന്നത്തേക്ക് ഉറക്കമുള്ള ആയിട്ടുണ്ട്. സന്തോഷമായോ? ഞങ്ങള് ഇപ്പൊ അടുത്ത ദിവസം പിന്നെയും വന്നിരിക്കുന്നുണ്ട്. ട്രാപ്പ് ഇട്ടിട്ടുണ്ട്, ട്രാപ്പ് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്നലെ നോക്കാൻ പറ്റിയില്ല, ഇന്നലെ മഴയൊക്കെ ആയതുകൊണ്ട് നോക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്നൊന്നും വന്ന് നോക്കാന്ന് ഓർത്ത് വന്നിരിക്കുക. ഇപ്പം വെള്ളം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, കലക്കലൊക്കെ മാറി വെള്ളം തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെയായിട്ട് ഇട്ടിരിക്കുന്നത് ഒത്തിരി അന്നിപ്പം വെള്ളം ഉണ്ടായതുകൊണ്ട് ഇപ്പം കാണാം. വെള്ളം കയറി കിടന്ന സമയത്താണ് ഞങ്ങൾ ഇട്ടിരുന്നത്. ഇപ്പം നോക്കിയേ, വെള്ളം താന്നുകൊണ്ട് ബോട്ടിൽ താഴെ കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. സനിച്ച എടുത്തടാ, ചെറുതെടുത്തോ. അതിന് ഒന്നുമില്ല, അതിനകത്തൊന്നുമില്ല അല്ലേ. ആ ഒന്ന് അടുത്തെടുത്ത് നോക്കി. സൗണ്ട് വല്ലതും കേൾക്കുന്നുണ്ടോ? കരിമീനുണ്ടേ, കരിമീൻ ആണോ? ആ വലിയ ഇതിനകത്ത് മീൻ വീണിട്ടുണ്ട് കണ്ടോ, കരിമീനെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ എടുത്തു നോക്കട്ടെ. കണ്ട, നല്ല കരിമീൻ വീണിട്ടുണ്ട്, ഒരു 3-4 കരിമീനുണ്ട്. കണ്ടോ, കരിമീനെ കിട്ടിയിരിക്കുന്നുണ്ട്, കരിമീനുണ്ട് ഇതിനകത്ത്. 1, 2, 3, 4, 5, 6 ഉണ്ട്. കണ്ടോ, കരിമീനെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് നമ്മൾ പിടിക്കുമ്പോൾ ഇപ്പം 2-ാമത്തെ തവണയാണ് കരിമീനെ കിട്ടുന്നത്. ആദ്യമേ ചെറിയ തരണത്തിനെ കിട്ടിയിട്ടേ ഉള്ളായിരുന്നു, പക്ഷെ ഇന്ന് ആദ്യമായിട്ടാണ് ഇത്രയും കരിമീനെ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ സന്നിച്ചന് കരിമീനുമായിട്ടുള്ള യാത്രയിലാണ് വീട്ടിലേക്ക്. അപ്പം ഞങ്ങളിന്ന് പിടിച്ച കരിമീനെ വെച്ചിട്ട് ഇപ്പം ഒന്ന് ഫ്രൈ ആക്കാൻ പോവാണ്. എന്നിട്ട് കരിമീൻ പൊള്ളിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ്, പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്, അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. എന്നാലും ഒരു ഐഡിയ വെച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കുവാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഇപ്പം കരിമീൻ ഞാൻ ഏതായാലും നല്ല കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ഇനി നമുക്ക് മീൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ആദ്യമേ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പം മുളക് പൊടി, ഫിഷ് മസാലയുണ്ട്, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ചില നാരങ്ങയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് മീനിൽ നല്ലതായിട്ട് തേച്ചെടുക്കണം. ഇപ്പോൾ നല്ലപോലെ മസാലയെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മീനിന്. പിന്നെ ഈ ഇത് കുറച്ച് നേരം പിടിക്കണം, മസാലയൊക്കെ പിടിക്കുന്ന ആ സമയത്ത് നമുക്ക് ഇനിയും ഈ സവാളയൊക്കെ വഴറ്റിയെടുക്കാം. ഇതാണ് വഴറ്റാനുള്ള സാധനങ്ങൾ: സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, തക്കാളി. സവാളയെല്ലാം വഴറ്റാൻ വേണ്ടി ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്, അതുകൊണ്ട് എണ്ണ ഒഴിക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. ഇനി ഇത്ര പച്ചമുളക്, സവാള നമ്മൾ ചെറുതായിട്ട് അരിയണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിടുക. ഇന്നിത്തിരി മഞ്ഞപ്പൊടിയും കൂടെ സവാള അത്യാവശ്യം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ടൊമാറ്റോ, അതിന് കുറഞ്ഞ് ടൊമാറ്റോ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർക്കണം. കൂട്ടത്തിൽ ഇച്ചിരി പെരിഞ്ചീരകം കൂടെ ചതച്ചിടുന്ന നല്ലതായിരിക്കും. ഇപ്പം മീൻ വറക്കാനുള്ള എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് മീനിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്ര ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടെ കീറിയിട്ട് വിതറിയിടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. വാഴയില ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് പൊട്ടിപ്പോകും. ഓൾമോസ്റ്റ് മീനെല്ലാം നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇലയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി മസാലയും കൂടെ വെച്ചാൽ മതി. പിന്നെ മസാലയെല്ലാം ഇട്ടിട്ട് വാഴയില കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം മീൻപറത്ത പാനിൽ തന്നെ ഞങ്ങളൊന്ന് വെച്ചിട്ട് ചൂടാക്കി എടുക്കുകയാണ്. കരിമീനാണെങ്കിൽ വാഴയിലേക്കകത്തൊക്കെ പൊതിഞ്ഞ്
വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതാദ്യം ഓപ്പൺ ആക്കിയിട്ട് കഴിക്കാം നമ്മൾ വിചാരിച്ചതിനേക്കാൾ നന്നായിട്ടുണ്ട് ടേസ്റ്റ് ആയിട്ടുണ്ട് ഹലോ ഫ്രണ്ട്സ് ഞാനെൻ്റെ കൊച്ചും കൂടെ അടുത്ത പ്രാവശ്യം ആറ്റി പോകുന്നുണ്ട് ട്രാപ്പ് നോക്കാൻ എന്നപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം ബൈ